നമസ്കാരം. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. കേരളത്തിലെ ഇടത് വലത് മുന്നണികളെ ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗത്തിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത്. ബിജെപി നേതൃത്വം കൊടുക്കുന്ന എൻഡിഎ കേരളത്തിൽ ചരിത്ര നേട്ടം ഈ തിരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കുമെന്നാണ് കേന്ദ്ര ഏജൻസികളുടെ ഏറ്റവും പുതിയ റിപ്പോർട്ട്. ദിവസങ്ങൾക്ക് മുൻപ് വന്ന റിപ്പോർട്ടിൽ കേരളത്തിൽ നാല് മണ്ഡലങ്ങളിൽ വിജയമുറപ്പിച്ചെങ്കിൽ അത് ഇപ്പോൾ അഞ്ച് മണ്ഡലമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായ വിവരം. കേരളത്തിൽ അഞ്ച് മണ്ഡലങ്ങളിൽ ബിജെപി വിജയിക്കുമെന്ന ഉറച്ച റിപ്പോർട്ടാണ് കേന്ദ്ര ഏജൻസികൾ നൽകുന്നത്. ഏറ്റവും ഒടുവിൽ മണ്ഡലങ്ങളിൽ നടത്തിയ സർവേയും അതുപോലെ മണ്ഡലങ്ങളിൽ നടത്തിയ രഹസ്യമായ കൂട്ടിക്കിഴിക്കലുകളും കണക്കാക്കിക്കൊണ്ടാണ് അല്ലെങ്കിൽ വിലയിരുത്തിക്കൊണ്ടാണ് കേന്ദ്ര ഏജൻസികൾ ഇത്തരത്തിലുള്ള റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. അഞ്ച് മണ്ഡലങ്ങൾ മഞ്ചേശ്വരം, നേമം, കഴക്കൂട്ടം, തിരുവനന്തപുരം, തൃശൂർ, മലമ്പുഴ ആറു മണ്ഡലങ്ങൾ, ആറു മണ്ഡലങ്ങളിലാണ് ബിജെപി നേതൃത്വം കൊടുക്കുന്ന എൻഡിഎ കേരളത്തിൽ വിജയിക്കുമെന്ന് ഇപ്പോൾ കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗവും മറ്റ് ഏജൻസികളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ രണ്ട് മണ്ഡലങ്ങളിലാണ് ഈ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. മഞ്ചേശ്വരത്തും കോന്നിയിലും കഴിഞ്ഞ തവണ കേവലം 89 വോട്ടുകളുടെ വ്യത്യാസത്തിലാണ് കെ സുരേന്ദ്രൻ പരാജയപ്പെട്ടത്. ആ മഞ്ചേശ്വരത്ത് ഇക്കുറി സഹതാപ തരംഗം സുരേന്ദ്രൻ അനുകൂലമായി ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. അങ്ങനെയെങ്കിൽ മഞ്ചേശ്വരത്ത് ചരിത്ര വിജയം കുറിച്ച് കെ സുരേന്ദ്രൻ ബിജെപിയുടെ എൻഡിയുടെ ഗർജിക്കുന്ന സിംഹമായി ഇക്കുറി നിയമസഭയിലേക്ക് എത്തുമെന്നാണ് ഏറ്റവും പുതിയ വിവരം. അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് കൃഷ്ണകുമാർ ആദ്യഘട്ടത്തിൽ ബിജെപി എൻഡിഎ സഖ്യം മൂന്നാം സ്ഥാനത്ത് വരാൻ മാത്രം സാധ്യതയുണ്ടായിരുന്ന മണ്ഡലത്തിൽ കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചകൾക്കിടയിലുണ്ടായ വലിയ ഒരു മാറ്റം, അടിസ്ഥാന വോട്ടുകളിലുണ്ടായ മാറ്റം, അടിയൊഴുക്കുകൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ കൃഷ്ണകുമാർ ജി ഇക്കുറി എൻഡിഎ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ച് നിയമസഭയിലെത്തുമെന്നാണ് കേന്ദ്ര ഏജൻസികളുടെ റിപ്പോർട്ട്. മറ്റൊരു മണ്ഡലമാണ് നേമം. ബിജെപിയുടെ ഏറ്റവും സൗമ്യമായ, ബിജെപിയുടെ ഏറ്റവും ജനപ്രിയമായ മുഖമായ കുമ്മനം രാജശേഖരൻ ഇക്കുറി നേമത്തു നിന്ന് മത്സരിച്ച് വിജയിക്കുമെന്നാണ് കേന്ദ്ര ഏജൻസികളുടെ റിപ്പോർട്ട്. കഴിഞ്ഞ കുറി ഒ രാജഗോപാലിലൂടെ ബിജെപി വെന്നിക്കൊടി പാറിച്ച മണ്ഡലം, ബിജെപി ആദ്യമായി കേരളത്തിൽ നിയമസഭയിൽ താമര വിരിയിച്ച മണ്ഡലം, ആ മണ്ഡലം ഒരിക്കൽ കൂടി ബിജെപിയോടൊപ്പം നിൽക്കുമെന്നാണ് കേന്ദ്ര ഏജൻസികൾ റിപ്പോർട്ട് പറയുന്നത്. മൂന്നാം സ്ഥാനത്തേക്ക് കെ മുരളീധരനെത്തും. കഴിഞ്ഞ തവണ ഒ രാജഗോപാൽ പരാജയപ്പെടുത്തിയ സിപിഎമ്മിൻ്റെ വി ശിവൻകുട്ടിയാകും നേമത്ത് രണ്ടാം സ്ഥാനത്തെന്നും കേന്ദ്ര റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നു. നാലാമത്തെ മണ്ഡലം തൃശൂർ. തൃശൂരാണ് നാലാമത് വിജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലമായി കണക്കാക്കുന്നത്. തൃശൂരിൽ നടൻ സുരേഷ് ഗോപി, നിലവിൽ ബിജെപിയുടെ രാജ്യസഭാ എം പി ആയ നടൻ സുരേഷ് ഗോപി തൃശൂരിൽ അട്ടിമറി വിജയം നേടുമെന്നാണ് കേന്ദ്ര ഏജൻസികളുടെ സർവേ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി തൃശൂർ കേന്ദ്രീകരിച്ച് കൃത്യമായ പ്രചരണം നടത്തുന്ന ആളാണ് സുരേഷ് ഗോപി. വലിയ ജനകീയ പിന്തുണ സുരേഷ് ഗോപിക്ക് തൃശൂരിൽ ലഭിക്കുന്നു. അതുകൂടാതെ തന്നെ ബി ജെ പിക്ക് കൃത്യമായ അടിത്തറയുള്ള, അടിസ്ഥാന വോട്ടുള്ള മണ്ഡലം കൂടിയാകുന്നു തൃശൂർ. ആ തൃശൂരിൽ ഇക്കുറി കലാഗ്രാമത്തിൽ അല്ലെങ്കിൽ കേരളത്തിൻ്റെ കലാക്ഷേത്രമെന്നറിയപ്പെടുന്ന തൃശ്ശൂരിൽ, ആ തൃശ്ശൂരിൽ സാംസ്കാരിക നഗരമെന്നറിയപ്പെടുന്ന തൃശ്ശൂരിൽ, തൃശ്ശൂരിൽ ഇക്കുറി സുരേഷ് ഗോപി വിജയിക്കുമെന്നാണ് ഏറ്റവും ഒടുവിൽ വരുന്ന റിപ്പോർട്ടുകൾ. മറ്റൊരു മണ്ഡലം കഴക്കൂട്ടമാണ്. കഴക്കൂട്ടത്ത് ബി ജെ പിയുടെ ഝാൻസി റാണി എന്നറിയപ്പെടുന്ന ശോഭാ സുരേന്ദ്രൻ ഇക്കുറി വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു എന്നാണ് കേന്ദ്ര റിപ്പോർട്ടുകൾ പറയുന്നത്. ഇടത് വലത് മുന്നണികളിലെ വനിതകളുടെ കൂടെ വലിയ പിന്തുണ ശോഭാ സുരേന്ദ്രനുണ്ടാകും. ശോഭാ സുരേന്ദ്രൻ വലിയ മാർജിനിൽ അവിടെ വിജയിക്കുമെന്നാണ് കേന്ദ്ര ഏജൻസികളുടെ സർവേയിൽ നിന്നും വ്യക്തമാകുന്നത്. കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്ത് വി മുരളീധരൻ എത്തിയ മണ്ഡലമാണ്. കേവലം വളരെ കുറച്ച് വോട്ടുകളുടെ വ്യത്യാസത്തിൽ മാത്രമാണ് കടകംപള്ളി സുരേന്ദ്രൻ വിജയിച്ചത്. കടകംപള്ളി സുരേന്ദ്രൻ വിജയിച്ച ശേഷം ദേവസ്വം മന്ത്രിയായി ഹൈന്ദവ വിശ്വാസികളോട് കാണിച്ച ക്രൂരതയുടെ പ്രതികാരം ഇക്കുറി അവിടെ ഉണ്ടാകും. അടിയൊഴുക്കുകൾ ശക്തമാണ് കഴക്കൂട്ടത്തെന്നാണ് കേന്ദ്ര റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി SS ലാൽ ബഹുദൂരം പിന്നിലേക്ക് പോകും. യു ഡി എഫിൻ്റെ വോട്ടുകളിൽ നിന്ന് വിശ്വാസികളായ ആളുകളുടെ വലിയ ഒഴുക്ക് ബി ജെ പിക്ക് എൻ ഡി എക്ക് അനുകൂലമായി ഉണ്ടാകും. അതിലൂടെ ശോഭാ സുരേന്ദ്രൻ വിജയിക്കുമെന്നും അവർ വ്യക്തമാക്കുന്നു. മറ്റൊരു മണ്ഡലം വിജയം ഉറപ്പിക്കുന്ന മറ്റൊരു മണ്ഡലമാണ് മലമ്പുഴ. മലമ്പുഴയിൽ സി കൃഷ്ണകുമാർ ബി ജെ പിയുടെ പാലക്കാട്ട് തലയെടുപ്പുള്ള നേതാവ്, കഴിഞ്ഞ കുറി സാക്ഷാൽ വി എസ് അച്യുതാനന്ദനോട് പൊരുതി രണ്ടാം സ്ഥാനത്തെത്തിയ
സി കൃഷ്ണകുമാർ ഇക്കുറി മലമ്പുഴയിൽ താമര വിരിയിക്കുമെന്നാണ് കേന്ദ്ര ഏജൻസികളുടെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ തവണ സാക്ഷാൽ വി എസ് അച്യുതാനന്ദനായിട്ട് കൂടി വളരെ കുറച്ച് വോട്ടുകളുടെ വ്യത്യാസത്തിൽ മാത്രമാണ് സി കൃഷ്ണകുമാർ പരാജയപ്പെട്ടത്. ആ അഞ്ചു വർഷം പരാജയപ്പെട്ടതിന് ശേഷവും കഴിഞ്ഞ അഞ്ചു വർഷക്കാലം മലമ്പുഴ മണ്ഡലത്തിൽ നടത്തിയ ചിട്ടയായ പ്രവർത്തനങ്ങളിലൂടെ ഏവർക്കും സുപരിചിതനാണ് സി കൃഷ്ണകുമാർ. അതിൻ്റെ ഒരു മുൻതൂക്കം കൃഷ്ണകുമാർ ഉണ്ടാകും. കൂടാതെ ഇപ്പോൾ അടിയൊഴുക്കുകൾ അവിടെ ശക്തമാണ്. അതുകൊണ്ട് തന്നെ യു ഡി എഫിൽ നിന്നും വലിയ തരത്തിലുള്ള വോട്ട് ഷെയർ ഇക്കുറി സി കൃഷ്ണകുമാറിന് അനുകൂലമായി ഉണ്ടാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അങ്ങനെ മഞ്ചേശ്വരം, നേമം, കഴക്കൂട്ടം, തിരുവനന്തപുരം, തൃശൂർ, മലമ്പുഴ ആറ് സീറ്റുകൾ, ആറു മണ്ഡലങ്ങൾ ഇക്കുറി ബി ജെ പി കേരളത്തിൽ ഉറപ്പിക്കുന്നു എന്നാണ് കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികൾ റിപ്പോർട്ട് പറയുന്നത്. ഇത് വലിയ തരത്തിൽ ഇടതു വലത് മുന്നണികളെ സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ട് എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. മറ്റ് ചില മണ്ഡലങ്ങളുടെ കാര്യം കൂടി ഈ റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. അതിലൊന്ന് കോഴിക്കോട് നോർത്ത് അട്ടിമറി വിജയം പ്രതീക്ഷിക്കാവുന്ന മണ്ഡലമെന്നാണ് പറയുന്നത്. അവിടെ എം ടി രമേശ്, ബി ജെ പിയുടെ ഏറ്റവും തലമുതിർന്ന നേതാക്കളൊരാളായ എം ടി രമേശ് മത്സരിക്കുന്ന കോഴിക്കോട് നോർത്തിൽ അട്ടിമറി വിജയം പ്രതീക്ഷിക്കാമെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതുകൂടാതെ മറ്റൊരു മണ്ഡലമാണ് തൃത്താല, ചങ്കുട്ടി ദാസ്. തൃത്താലയിൽ വി ടി ബൽറാമിന് എതിരായ ഒരു വലിയ വികാരം വിശ്വാസികളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. പലപ്പോഴും ശബരിമല വിഷയത്തിലടക്കം മുന്നാക്ക സമുദായങ്ങൾക്കെതിരെയുള്ള ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ് വി ടി ബൽറാം. ആ വി ടി ബൽറാമിന് എതിരായ ഒരു വികാരം ആ മണ്ഡലത്തിലുണ്ട്. ആ വികാരം ശങ്കുട്ടിദാസിന് അനുകൂലമായി മാറുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ശബരിമല സമരനായകൻ എന്നാണ് ശങ്കുട്ടിദാസ് അറിയപ്പെടുന്നത് തന്നെ. അത്തരത്തിൽ ശബരിമല വിഷയത്തിൽ വിശ്വാസികളായ ബഹുഭൂരിപക്ഷത്തിനൊപ്പം നിന്ന സാഹചര്യം ശങ്കുട്ടിദാസിനൊപ്പം അവിടുത്തെ വിശ്വാസികൾ നിലയുറപ്പിച്ചാൽ അട്ടിമറി വിജയം തൃത്താലയിൽ ഉണ്ടാകുമെന്നാണ് കേന്ദ്ര ഏജൻസികൾ റിപ്പോർട്ട് പറയുന്നത്. മറ്റൊന്ന് തൃപ്പൂണിത്തുറയാണ്. തൃപ്പൂണിത്തുറയിൽ ശക്തമായ മത്സരം നടക്കും, ത്രികോണ മത്സരം നടക്കും. അവിടെയും ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എ വിജയിച്ചാൽ അത്ഭുതപ്പെടാനില്ല എന്നുള്ള വിവരങ്ങൾ പുറത്തുവരുന്നു. അമ്പലപ്പുഴയിൽ അനൂപ് ആന്റണി ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു പ്രകടനം ഇക്കുറി കാഴ്ചവെക്കുമെന്നാണ് കേന്ദ്ര ഏജൻസികളുടെ റിപ്പോർട്ട് പറയുന്നത്. ബി ജെ പി ദേശീയ നേതൃത്വത്തിൽ ശക്തമായി പ്രവർത്തിച്ചിട്ടുള്ള, ശക്തമായ സ്വാധീനമുള്ള അനൂപ് ആന്റണി ഇക്കുറി ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ സാധ്യതയുണ്ട്. ആറന്മുളയിൽ ജിജു മാത്യു യാക്കോബായ സഭയുടെ പ്രതിനിധിയായി അവിടെ മത്സരിക്കാനെത്തുന്ന ജിജു മാത്യുവിന് ശക്തമായ സഭാവിശ്വാസികളുടെ പിന്തുണയുണ്ട്. അവിടെയും ഒരു അട്ടിമറി വിജയത്തിന് സാധ്യതയുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. കോന്നിയിൽ കെ സുരേന്ദ്രൻ ജയിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല എന്ന് വ്യക്തമായി പറയുന്നു. ഇതുകൂടാതെ ആലപ്പുഴ, തൃപ്പൂണിത്തുറ, മറ്റ് നിരവധി മണ്ഡലങ്ങൾ, 34 മണ്ഡലങ്ങളിൽ എൻ ഡി എ ശക്തമായ സാന്നിധ്യമറിയിക്കും. അത്ഭുതങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ചിലയിടങ്ങളിൽ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള മുന്നേറ്റമാകും എൻ ഡി എ നേതൃത്വം കൊടുക്കുന്ന, അല്ലെ ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എ ഇക്കുറി നേടുക എന്നതാണ് കേന്ദ്ര ഏജൻസികളുടെ റിപ്പോർട്ട് പറയുന്നത്. എന്തായാലും ഇടത് വലത് മുന്നണികൾക്ക് നെഞ്ചിടിപ്പ് കൂട്ടുന്നതാണ് കേന്ദ്ര ഏജൻസികളുടെ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. തെരഞ്ഞെടുപ്പ് പ്രചരണം അവസാനിക്കുന്നതിന് തൊട്ട് മുമ്പ് ഗ്രൗണ്ട് റിയാലിറ്റി അറിയുന്നതിനുള്ള ഒരു ശ്രമമാണ് ഈ കേന്ദ്ര ഏജൻസികൾ നടത്തുന്നത്. ആ ഏജൻസികളുടെ ഏറ്റവും പുതിയ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരു കാര്യം കൂടി സൂചിപ്പിക്കുന്നു, ഇടത് മുന്നണിക്ക് അനുകൂലമായ ഒരു തരംഗം ഇക്കുറി ഉണ്ടാകില്ല എന്നുള്ളത് ഉറപ്പാണെന്ന് കേന്ദ്ര ഏജൻസികൾ റിപ്പോർട്ട് പറയുന്നു. ഭരണ തുടർച്ച ഉണ്ടാകാനുള്ള സാധ്യത ഏറ്റവും കുറവാണ്. അതേസമയം യു ഡി എഫിന് അനുകൂലമായ ഒരു രാഷ്ട്രീയ വികാരം ഈ കേരളത്തിലേക്ക് വന്നിട്ടുണ്ട്. അതിന് കാരണമായത് ശബരിമല വിഷയത്തിലെ മുഖ്യമന്ത്രിയുടെയും സി പി ഐ നേതാക്കളുടെയും സി പി എം നേതാക്കളുടെയും പ്രതികരണങ്ങൾ, അത് വിശ്വാസികൾക്ക് വളരെയധികം വേദന ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് കൂടാതെ അടുത്തിടെ ഉണ്ടായ അഴിമതി വിവാദങ്ങൾ, ആഴക്കടൽ മത്സ്യബന്ധനം, ആ ആഴക്കടൽ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട വിവാദം, ആഴക്കടലിനെ മറ്റ് രാജ്യങ്ങൾക്ക് തീരെഴുതി കൊടുത്തു എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നത്, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള തീരദേശ മേഖലയെ മുഴുവൻ സർക്കാരിന് എതിരാക്കി കഴിഞ്ഞിരിക്കുന്നു. അത് വലിയ തോതിൽ തിരിച്ചടി എൽ ഡി എഫിനുണ്ടാക്കും. അതിൻ്റെ ഒരു നേട്ടം കൊയ്യുന്നത് യു ഡി എഫ് ആകാൻ സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ ദേശീയ ഏജൻസികൾ വ്യക്തമാക്കുന്നത്. മൂന്നാമത്തെ ഒരു കാര്യം ഈ ഇരട്ട വോട്ടും കള്ള വോട്ടും വിവാദം. ഇത് സ്വാഭാവികമായും എൽ ഡി എഫിന് എതിരാവാനുള്ള സാധ്യതയുണ്ട്. വളരെ ചെറിയ മാർജിനിൽ യു ഡി എഫ് അധികാരത്തിലേക്ക് വരാനുള്ള സാധ്യതയാണ് ഇക്കുറി ദേശീയ ഏജൻസികൾ വ്യക്തമാക്കുന്നത്. പക്ഷേ ശക്തമായ മൂന്നാം മുന്നണിയായി എൻ ഡി എ ഇക്കുറി ഇവിടെ കേരളത്തിലുണ്ടാകും. ബി ജെ പിയുടെ 6 എം എൽ എമാർ കേരള നിയമസഭയിൽ ഇക്കുറി ഉണ്ടാകുമെന്നാണ് കേന്ദ്ര ഏജൻസികളുടെ ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട്.